കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഇപ്പോഴും. നിൻ്റെ വാഗ്ദാനമാണിതെല്ലാം. ഐസയ 40:10 വാഗ്ദാനമാണ് കർത്താവ്. ഈ നിൻ്റെ വിജയകരം പാപത്തെ ജയിച്ച് ജീവനെ പുനരുദ്ധരിച്ച് സാത്താനെ തച്ചുടച്ചതിൻ്റെ വലതുകരം ഇപ്പോൾ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കട്ടെ മക്കളെ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജീവിതത്തെ തോറ്റുപോയ എല്ലാ മക്കളുടെ മേലും വിജയത്തിൻ്റെ വലിയ കരങ്ങളിലേക്ക് കർത്താവിനെ സമർപ്പിക്കുകയാണ്. കർത്താവ് വിദ്യാഭ്യാസ മേഖലകൾ, ജീവിത മേഖലകൾ, പാർപ്പിട മേഖലകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ മേഖലകൾ, ജീവിത സ്വപ്നങ്ങൾ, ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഉടമ്പടി ചെയ്തോ ആ മേഖലകളിലെല്ലാം കർത്താവ് ഇപ്പോഴ് എവിടെ ഏതെല്ലാം മേഖലകളിൽ തോറ്റുപോയോ, ജോലി കർത്താവ് ഏതെല്ലാം മേഖലകളിൽ മറ്റു മനുഷ്യരുടെ മുമ്പിൽ അപമാന പാത്രമായോ ആ മേഖലകളിലെ അഭിമാനത്തിന്റെ നാമമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവന്റെ വിശുദ്ധമായ വലതുകരത്താൽ നീ ഏറ്റെടുക്കപ്പെടട്ടെ. ജീവിതം ഏറ്റെടുക്കപ്പെടട്ടെ. നീ വിജയിക്കട്ടെ.